വീണ്ടും ഒരു ഫൈനലിനിറങ്ങുകയാണ്. നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. പകലിനും രാത്രിക്കും ദൈർഘ്യം പതിവിലും കൂടുതലാവുന്നു. ഞായറാഴ്ച എന്ന ദിവസം വളരെ ദൂരെ എന്ന പോലെ. പ്രതീക്ഷ എന്തെന്ന് വെച്ചാൽ സ്കളോണി എന്ന ആശാൻ ഉണ്ടാക്കിയെടുത്ത ഒരു പടയാണിത്. ടാലന്റിനെ കമ്മിറ്റ്മെന്റ് കൊണ്ട് കീഴ്പ്പെടുത്തി ക്രിസ്റ്റിനും മെസ്സിക്കും വേണ്ടി ഉന്നം പിടിക്കുന്ന പടയിലുള്ള ഒരേയൊരു വിശ്വാസം. മറ്റൊരു പ്രതീക്ഷ ഇതയാളുടെ ലാസ്റ്റ് ഡാൻസ് ആണ്. ആ ആട്ടത്തിന് ചാരുത കൂടുതലാവുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. കിരീടത്തിനു മുകളിൽ ഒരു മരതകക്കല്ല് കൂടി പിടിപ്പിച്ച് ശോഭ കൂട്ടി പൂർണ്ണനാവാൻ അയാൾ തന്നെ ആഗ്രഹിച്ചിരുന്നു എന്ന തോന്നൽ. ഇതയാൾ നേടുമെന്ന് തന്നെയാണ് ഓരോ അർജന്റീന ആരാധകരുടെയും വിശ്വാസം. കാലചക്രം കറങ്ങി വന്നവർക്കും പോയവർക്കും ആരും പകരക്കാരില്ലാത്ത അർജന്റീനയ്ക്ക് റിക്യുൽമിയും മൈമുറും വെറോണുമൊക്കെ വന്നു പോയിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ സാക്ഷാൽ മെസ്സിയും മഗ്യൂറോയും ഡീമരിയുമൊക്കെ അവതരിച്ചു. 2006 2010 ജർമ്മനിയോട് തോറ്റ് പുറം പോകാനായിരുന്നു അർജന്റീനയുടെ വിധി. എന്നാൽ 2014 വേൾഡ് കപ്പിലും ചിരവൈരികളുടെ നാട്ടിൽ നിന്നും അർജന്റീന കപ്പിനും ചുണ്ടിനുമിടയിൽ പിന്നെയും ജർമ്മനിക്കെതിരെ കാലിടറി വീണു. 2015-16 കോപ്പ ടൂർണമെന്റുകളിലും അർജന്റീനയെ ഫൈനൽ ശാപം വിടാതെ പിന്തുടർന്നു കൊണ്ടിരുന്നതുമെല്ലാം നിറക്കണ്ണുകളോടെ ഓരോ ആരാധകരും നോക്കിക്കണ്ടതാണ്. 2018 ശേഷം, കൃത്യമായി പറഞ്ഞാൽ 2019 സെമി ഫൈനൽ തോൽവിക്ക് ശേഷം, അവിടെ നിന്നങ്ങോട്ട് ഈ ടീം സ്കളോണി എന്ന കോച്ചിന് കീഴിൽ കൃത്യമായ പ്ലാനോടെ തന്നെ ഓരോ കളികളും ജയിച്ചു കയറുന്നത് കണ്ടപ്പോൾ മുതലാണ് വീണ്ടും ഓരോ അർജന്റീന ആരാധകർക്കും പ്രതീക്ഷ വരാൻ തുടങ്ങിയത്. മെസ്സി എന്ന ഫുട്ബോളിന്റെ രാജാവിന് ഒരു രാജ്യാന്തര കിരീടമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിഹാസത്തിന് അവസാനമെന്നോണം 2021 ബ്രസീലിനെ അവരുടെ നാട്ടിൽ തോൽപ്പിച്ചുകൊണ്ട് ആ കിരീടം നേടിയത് ഓരോ അർജന്റീന ആരാധകരെയും ആവേശപുളകിതമാക്കിയതാണ്. നാളെ ഈ ടീം 2022 ഖത്തർ വേൾഡ് കപ്പിന്റെ ഫൈനൽ കളിക്കാനിറങ്ങുകയാണ്. 2018 4-3 എന്ന സ്കോറിന് തങ്ങളെ പുറത്താക്കിയ അതേ ഫ്രാൻസ് തന്നെയാണ് എതിരാളികൾ. ഒരുപാട് തവണ കരഞ്ഞു കളങ്ങിയ കണ്ണുകൾക്ക് അവസാനം ഒടുവിൽ കണ്ട രണ്ട് ഫൈനലുകളും അർജന്റീന വിജയിക്കുന്നതിന് സാക്ഷ്യം വഹിച്ചതുപോലെ നാളത്തെ ദിവസവും അർജന്റീന ആ സ്വർണ കിരീടത്തിൽ മുത്തമിടും എന്ന് തന്നെയാണ് ഓരോ അർജന്റീന ആരാധകരുടെയും പ്രതീക്ഷയും വിശ്വാസവും. അർജന്റീന ഈ കിരീടത്തിൽ മുത്തമിടുകയാണെങ്കിൽ മെസ്സി എന്ന ഫുട്ബോൾ ലോകം കണ്ട ഏറ്റവും മികച്ച പ്ലെയർ, എല്ലാം നേടിയ ഒരേയൊരു രാജാവ് ആയിത്തീരും. അർജന്റീന ചരിത്രത്തിൽ അവരുടെ 3-ാമത്തെ വേൾഡ് കപ്പും നേടും. നീലാകാശങ്ങളിൽ അർജന്റീനയുടെ കൊടി പാറി പറക്കുമ്പോൾ അങ്ങ് സ്വർഗത്തിൽ നിന്നും ഡീഗോ മറഡോണ എന്ന അർജന്റീന ആരാധകരുടെ ആരാധ്യ പുരുഷൻ ഉറക്കെയുറക്കെ വാമോസ് അർജന്റീന എന്ന് വിളിക്കും. ഈന്തപ്പനകൾക്ക് മീതെ നീറ്റലിന്റെ നീലനീയൽ പരക്കുന്നു. സ്വപ്നങ്ങളുടെ ആകാശം കീഴടക്കാനുള്ള അവസാന അവസരം ഇതാണെന്ന് മെസ്സി തന്നെ പറഞ്ഞിരിക്കുന്നു. അയാൾക്കിത് 5-ാമത്തെ ലോകകപ്പ് മത്സരമാണ്. മറ്റു 4 മത്സരങ്ങൾ പോലെയല്ല ഇത്. സ്വസ്ഥവും സമാധാനപരവുമായി ഇറങ്ങുന്ന മത്സരം കൂടിയാണിത്. കാരണം സ്റ്റേഡിയത്തിന്റെ ഏത് കോണിൽ നിന്നാലും അയാൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്ന ലൈനാണ് മെസ്സിപ്പടയുടെ കാതൽ. അതിൽ ഏതെങ്കിലും ഒന്ന് വിച്ഛേദിക്കപ്പെട്ടാൽ അദൃശ്യനായി പെടുന്നനെ മറ്റൊന്ന് ഉയരെടുക്കുന്ന സ്കളോണിയൻ തന്ത്രമാണ് മെസ്സിയുടെ കടുത്ത ആത്മവിശ്വാസം. അത്രമേൽ അപകടകരമായ മെസ്സി മജ്നുവിനേക്കാൾ സുന്ദരനായിരിക്കില്ലേ? ലോക ഫുട്ബോളിലെ അമേറി പട്ടം ഊതുപുകയുന്ന സഭയിൽ വെച്ച് തന്നെ വാങ്ങണം എന്നായിരിക്കും നിയോഗം. നാളെ ദോഹയിലെ തണുത്ത കാറ്റിനെ റൊസാരിയയിലേക്ക് അയക്കാനുള്ള തോത് സന്തോഷത്തിൻ്റെതായിരിക്കട്ടെ എന്നാശംസിക്കുന്നു.